हरे राम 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 हरे हरे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि भक्तवृंद। हरे कृष्ण जी प्रणाम। हरे राम राम हरे कृष्ण हरे कृष्ण कृष्ण हरे कृष्णा। हरे कृष्ण हरे कृष्णा। हरे प्रणाम। कृष्ण माताजी प्रणाम। हरे कृष्ण माताजी प्रणाम। हरे कृष्ण माताजी हरे कृष्ण माताजी हरे कृष्ण प्रणाम माताजी। हरे कृष्ण। ओम नमो भगवते ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि भक्त वृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण निगमकल्पतरोर्गलितं फलं सुखमुखामृतद्रव संयुतं पिबत भागवतं रसमालयं मुहुरहो रसिका भुवि भावुकाः। नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत्। नष्टप्रायेषु भद्रेषु नित्यं भागवत सेवयेत्। भगवते उत्तम श्लोके भक्तिर्भवति नैष्ठिकी। कृष्णाय वासुदेवाय देवकी नन्दनाय च नन्दगोपकुमाराय गोविन्दाय नमो नमः। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഒന്നാമത്തെ സ്കന്ധം 13-ാമത്തെ അധ്യായത്തിലെ ധൃതരാഷ്ട്ര കൊട്ടാരം ഉപേക്ഷിക്കുന്നു എന്ന അധ്യായത്തിലെ 29-ഉം 30-ഉം ശ്ലോകം അല്ലെ. നമ്മൾ 29-ാമത്തെ ശ്ലോകമാണ് നമ്മള് ജസ്റ്റ് പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നത്. ഇന്നലെ നമ്മള് ആരെ കുറിച്ച് പറഞ്ഞു? ധീരനെ കുറിച്ച്, നരോത്തമനെ കുറിച്ച്, സന്യാസത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞു അല്ലെ. നമ്മൾ പറഞ്ഞു അല്ലേ? ഹരേ കൃഷ്ണ. ഓർമ്മയില്ലേ? അതെ അതെ അങ്ങനെയാ പറഞ്ഞത്. നരോത്തമൻ ഉത്തമ പുരുഷൻ സന്യാസി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഇന്നലെ ശ്ലോകം എടുത്തത് 28-ഉം 27-ഉം എടുത്തത്. 29-ാമത്തെ ഇന്നലെ കാട്ടിലേക്ക് പോയി വരെ പറഞ്ഞു. ഗാന്ധാരിയും ധൃതരാഷ്ട്രം കാട്ടിലേക്ക് പോയി. 29-ാമത്തത് ഭാവാർത്ഥം എടുക്കണം. ഭാവാർത്ഥം മുതൽ തുടങ്ങണം. അജമിയുടെ വംശജനായ ധൃതരാഷ്ട്രത്തെ പറ്റിയിട്ട് പറഞ്ഞു. 27-ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞു എന്ത് വേണമെന്ന് പറഞ്ഞു? മറ്റുള്ളവരിൽ നിന്ന് ശ്രവിച്ച്, ഭഗവാനെ കുറിച്ച് ശ്രവിച്ച് ഭൗതിക ലോകത്തിന്റെ കപടതയും ക്ലേശത്തെയും ഉണർന്ന് മനസ്സിലാക്കി ഭഗവാനെ ഉപേക്ഷിച്ച് ഭഗവാനെ പൂർണ്ണമായും ആശ്രയിക്കുക. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ആ ഉത്തമനായ വ്യക്തി എന്ന് പറഞ്ഞു അല്ലെ. പിന്നെ നമ്മൾ ഭവനത്തിൽ ഭക്തി സേവനം ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞു ഇല്ലേ. പതിവ്രതയും സുശീലേ പതിവ്രതയായ ഗാന്ധാരി ധൃതരാഷ്ട്രോടുകൂടി വനത്തിലേക്ക് പോയി എന്ന് വരെ പറഞ്ഞു. അത് വരുന്നുള്ളൂ, നമ്മൾ എടുക്കണല്ലോ മാതാജി, അത് എത്തിയിട്ടില്ല. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞത്? ഭവനത്തിൽ ഭക്തിയുടെ സേവനം ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞു. പിന്നെ കലിയുഗത്തിന്റെ സ്വാധീനം വർദ്ധിക്കുന്നതിന് മുന്നേ ഈ ഭൗതികമായിട്ടുള്ള ബന്ധങ്ങളിൽ നിന്നൊക്കെ മോചനം നേടാൻ ഭക്തൻ ഒരിക്കലും ഏകനല്ല, ഭഗവാൻ എപ്പോഴും കൂടെ ഉണ്ടാവും അല്ലെ പറഞ്ഞു. പിന്നെ വിദുരരോട് പറഞ്ഞത് ഈ ഭൗതിക ലോകത്തിന് കലിയുഗത്തിന്റെ ആ എന്താ പറയാ മൂർധന്യാവസ്ഥ വരുന്നത് തുടങ്ങുന്നതിന് മുന്നേ, കലിയുഗം തുടങ്ങുന്നതിന് മുമ്പ് ആ സദ്ഗുണങ്ങളൊക്കെ നശിച്ചു പോകും കലിയുഗം തുടങ്ങിയാലല്ലേ. അപ്പൊ അതിനു മുന്നേ എന്ത് ചെയ്യാനാ പറഞ്ഞത്? മുന്നേ തന്നെ വനവാസത്തിന് പോയിക്കോളാം പോകാനാണ് വിദുരര് ഉപദേശിച്ചത്.
പിന്നെ നമ്മള് ആത്മാർത്ഥതയോടുകൂടി ചെയ്യുന്നതിന്റെ ഫലം ഭഗവാൻ നൽകുന്നു കൂടി പറഞ്ഞു അല്ലെ. എന്നല്ലേ നമ്മൾ എങ്ങനെയാണോ ചെയ്യുന്നത് നമ്മളത് ചെയ്യുന്നതനുസരിച്ച് ഭഗവാൻ നമുക്ക് അതിനുള്ള ഫലം നൽകുന്നു നമ്മൾ പറഞ്ഞില്ലേ, പറഞ്ഞു. അത് പറഞ്ഞു. പിന്നെ ധീരനെ കുറിച്ചും സന്യാസി പിന്നെ നരോത്തമനെ കുറിച്ച് പറഞ്ഞില്ലേ. കുടുംബത്തില് നിന്ന് അകലന്നാലും അസ്വസ്ഥനാകാത്തവനാണ് ആര്? ധീരൻ എന്ന് പറഞ്ഞു. ധീരൻ എന്ന് പറയുന്നത് ഭൗതികമായ ജീവിതമൊക്കെ പിന്നെ സന്യാസത്തിലേക്ക് പോകാൻ സാധിക്കും എന്ന് പറഞ്ഞു. പിന്നെ അത് പിന്നെ ധൃതരാഷ്ട്രന്റെ കുടുംബജീവിതം ഉപേക്ഷിച്ചിട്ട് വിതുരന്റെ ഉപദേശപ്രകാരം വനവാസത്തിന് പോയി എന്നുള്ള അതുവരെയാണ് കൊട്ടാരം ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞ വരെയാണ് എടുത്തത്. മോക്ഷമാർഗത്തിലെ ചരിക്കാൻ കൊട്ടാരം ഉപേക്ഷിച്ചു ദൃഢനിശ്ചയത്തെ. നമുക്ക് അടുത്ത ശ്ലോകം നമ്മൾ ഇന്നലെ പറഞ്ഞു നിർത്തിയത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം രാജാ വിതുരേണാനുജേന പ്രജ്ഞാ ചക്ഷുർ ബോധിത ആജമീഢ ചിത്വാസേഷു സ്നേഹപാശാൻ ദൃഢിംനോ നിശ്ചക്രാമാ ഭാതൃ സന്ദർശിതാത്വ. ചൊല്ലാം. ഹരേ കൃഷ്ണ. അപ്രകാരം വിവർത്തന ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. അപ്രകാരം അന്തർമുഖനായ ജ്ഞാനത്താൽ അചഞ്ചലമായ ബോധ്യമേർപ്പെട്ട അജമീഡ വംശജനായ മഹാരാജാവ് ധൃതരാഷ്ട്രർ തന്റെ ദൃഢനിശ്ചയത്താൽ കുടുംബസ്നേഹത്തിന്റെ ഗാഠബന്ധത്തെ തൽക്ഷണം ഛേദിച്ചു. അങ്ങനെ അദ്ദേഹം തന്റെ അനുജനായ വിതുരരുടെ നിർദ്ദേശപ്രകാരം മോക്ഷമാർഗത്തിൽ ചരിക്കുവാനായി ഉടൻ തന്നെ കൊട്ടാരം ഉപേക്ഷിച്ചു. അപ്പൊ വിതുരരുടെ നിർദ്ദേശപ്രകാരം ധൃതരാഷ്ട്രർ കൊട്ടാരം ഉപേക്ഷിച്ചു എന്ന് പറയുന്നത് അല്ലെ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ശ്രീമദ് ഭാഗവത തത്വങ്ങളുടെ മഹാപ്രചാരകനായ ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു സാധുസംഘം, അതായത് പരിശുദ്ധ ഭഗവത് ഭക്തന്മാരുമായുള്ള സംസർഗത്തിന്റെ പ്രാമുഖ്യത്തെ കുറിച്ച് ഊന്നി പറഞ്ഞിട്ടുണ്ട്. ഒരു പരിശുദ്ധ ഭക്തനുമായുള്ള ഒരു നിമിഷത്തെ സംഘം കൊണ്ട് പോലും ഒരാൾ എല്ലാ പരിപൂർണതയും പ്രാപ്തമാക്കുന്നു എന്ന് അദ്ദേഹം അരുളി ചെയ്തു. ഇവിടെ എന്ന് പറഞ്ഞ ശ്രീമദ് ഭാഗവത തത്വങ്ങളുടെ മഹാപ്രചാരകനായിട്ടുള്ള ഭഗവാൻ ചൈതന്യ മഹാപ്രഭു സാധുസംഘത്തെ കുറിച്ചും പരിശുദ്ധ ഭക്തന്മാരുമായിട്ടുള്ള സംസർഗത്തിന്റെ പ്രാമുഖ്യത്തെ കുറിച്ചും ഊന്നി പറയുന്നുണ്ട്. ഒരു പരിശുദ്ധ ഭക്തനുമായിട്ടുള്ള ഒരു നിമിഷത്തെ സംഘം കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? പരിപൂർണത പ്രാപ്തമാക്കാനായിട്ട് സാധിക്കും എന്ന് അദ്ദേഹം അരുളി ചെയ്തു. അത് നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ ഈ സത്യം അനുഭവവേദ്യമായിട്ടുണ്ടെന്ന് അംഗീകരിക്കുന്നതിന് നമുക്ക് ഒട്ടും മടിയില്ല. ശ്രീല പ്രഭുപാദർ പറയാണ്, എന്റെ ജീവിതത്തിലും ഇത് അനുഭവവേദ്യമായിട്ടുണ്ടെന്ന് അംഗീകരിക്കുന്നതിന് എനിക്ക് ഒട്ടും മടിയില്ല. ഏതാനും നിമിഷ നേരത്തേക്ക് മാത്രം നീണ്ടുനിന്ന ഞങ്ങളുടെ ആദ്യ കൂടിക്കാഴ്ചയിൽ ദിവ്യപൂജ ശ്രീമദ് AC ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജാവിനാൽ നാം അനുഗ്രഹീതനായിരുന്നില്ലെങ്കിൽ ശ്രീമദ് ഭാഗവതം ആംഗലേയ ഭാഷയിൽ വിവരിക്കുക എന്ന ബൃഹത്തായ കൃത്യം ഏറ്റെടുക്കുക എന്നത് നമുക്ക് അസാധ്യമായി തീർന്നേനെ. ഇവിടെ ശ്രീല പ്രഭുപാദർ ഭാഗവതം ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തത് ഗുരുവിന്റെ നിർദ്ദേശപ്രകാരമാണ്. ഗുരുവിനെ കണ്ടുമുട്ടിയപ്പോ ഗുരു ആദ്യം പറഞ്ഞത് എന്താണ്? ശ്രീമദ് ഭാഗവതം ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്യാനായിരുന്നു പറഞ്ഞതിൽ. അപ്പൊ അദ്ദേഹം ഇതിനെ കണ്ടുമുട്ടിയത് കൊണ്ടാണ്, ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജാവിനെ കണ്ടുമുട്ടിയത് കൊണ്ടാണ് എന്ത് സാധിച്ചത്? ശ്രീമദ് ഭാഗവതം
ആംഗലേയ ഭാഷയിലേക്ക് വിവരിക്കാനുള്ള ഒരു കൃത്യം ഏറ്റെടുക്കാനായിട്ട് സാധിച്ചത്. അല്ലെങ്കിൽ അത് സാധ്യമാകുമായിരുന്നില്ല. ആ തക്കതായ നിമിഷത്തിൽ അദ്ദേഹത്തെ ദർശിച്ചില്ലായിരുന്നെങ്കിൽ നാം വളരെ വലിയ വ്യവസായ പ്രമുഖനായി തീർന്നിരിക്കാം. ചിലപ്പോ അദ്ദേഹം ആയിരുന്ന ഒരു വ്യവസായ പ്രമുഖനായി തീർന്നേനെ. എന്നാൽ മോക്ഷമാർഗത്തിൽ സഞ്ചരിക്കാനോ അദ്ദേഹത്തിന്റെ ഉപദേശാനുസരണം ഭഗവാന്റെ യഥാർത്ഥ സേവനത്തിൽ വ്യാപൃതനാകാനോ ഒരിക്കലും കഴിയുമായിരുന്നില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആരാണ് ഒരു ബിസിനസ്മാൻ ആയിട്ട് മാറിയനായിരുന്നു. ഇതേപോലെ അദ്ദേഹത്തിന്റെ ഉപദേശാനുസരണം യഥാർത്ഥ സേവനത്തില് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാനോ ഒന്നും കഴിയുമായിരുന്നില്ല. വിതുരരുടെ സംസർഗത്താൽ ധൃതരാഷ്ട്രക്ക് സംഭവിച്ചത് ഇവിടെ മറ്റൊരു പ്രായോഗിക ദൃഷ്ടാന്തമാണ്. രാഷ്ട്രീയം, സാമ്പത്തികം, കുടുംബ ബന്ധനം എന്നീ ഭൗതിക ആസക്തിയുടെ പാശബന്ധത്തിൽ ദൃഢമായി ബന്ധനസ്ഥനായിരുന്ന മഹാരാജാവ് ധൃതരാഷ്ട്രർ അദ്ദേഹത്തിന്റെ പദ്ധതികളുടെ വിജയമെന്ന് പറയപ്പെടുന്നത് നേടുവാനായി തന്നെ കൊണ്ടാവുന്നതൊക്കെയും ചെയ്തു. അപ്പൊ ഇവിടെ ധൃതരാഷ്ട്രം എങ്ങനെയാണ് പറയുന്നത്? രാഷ്ട്രീയം, സാമ്പത്തികം, കുടുംബ ബന്ധം എന്നീ ഭൗതിക ആസക്തിയുടെ പാശബന്ധത്തിൽ ദൃഢമായി ബന്ധനസ്ഥനായിരിക്കാൻ വേണ്ടിയിട്ട് ദൃഢമായിട്ട് ബന്ധനസ്ഥനായിരുന്ന മഹാരാജാവ് ധൃതരാഷ്ട്രർ അദ്ദേഹത്തിന്റെ പദ്ധതികളുടെ വിജയം എന്ന് പറയപ്പെടുന്നത്, അദ്ദേഹത്തിന്റെ കുറെ പദ്ധതികൾ ഉണ്ടായിരുന്നു, അതിന്റെ വിജയം എന്ന് പറയപ്പെടുന്നത് നേടാനായിട്ട് തന്നെ കൊണ്ടാവുന്നതൊക്കെ ചെയ്തു. എങ്കിലും അദ്ദേഹത്തിന്റെ ഭൗതിക പ്രവർത്തനങ്ങളെ സംബന്ധിച്ചതൊക്കെയും തുടക്കം മുതൽ ഒടുക്കം വരെ അദ്ദേഹം നിരാശനായിരുന്നു. പക്ഷെ എന്താ സംഭവിച്ചത്? എല്ലാ പ്രവർത്തനങ്ങളും സംബന്ധിച്ചതെല്ലാം തുടക്കം മുതൽ ഒടുക്കം വരെ അദ്ദേഹം നിരാശനായിരുന്നു. ധൃതരാഷ്ട്രരുടെ പരാജയ നിർഭരമായ ജീവിതമായിരുന്നു. അപ്പൊ ധൃതരാഷ്ട്രയുടെ ജീവിതം ഒരു പരാജയം നിർഭരമായിട്ടുള്ള ഒരു ജീവിതം ആയിരുന്നു. എന്നിരുന്നാലും പരിശുദ്ധ ഭഗവത് ഭക്തനായ ഒരു സാധുവിന്റെ നിർബന്ധിത ഉപദേശങ്ങളാൽ ആത്മസാക്ഷാത്കാരത്തിൽ എല്ലാറ്റിലും ശ്രേഷ്ഠനായ വിജയം അദ്ദേഹം പ്രാപ്തമാക്കി. പക്ഷെ എന്നിരുന്നാലും പരിശുദ്ധ ഭഗവത് ഭക്തനായ ഒരു സാധുവിന്റെ നിർബന്ധിത ഉപദേശങ്ങൾ കൊണ്ട് ആത്മസാക്ഷാത്കാരത്തിൽ എല്ലാറ്റിലും ശ്രേഷ്ഠമായ വിജയം ആർക്ക് പ്രാപ്തനാക്കാൻ സാധിച്ചു? ധൃതരാഷ്ട്രക്ക് സാധിച്ചു. ആകയാൽ ഒരാൾ മറ്റെല്ലാ തരത്തിലുള്ള സംസർഗങ്ങളെയും നിരാകരിച്ച് സാധുക്കളുമായി മാത്രം സംസർഗത്തിൽ ഏർപ്പെടുന്ന ശാസ്ത്രങ്ങൾ നിർദ്ദേശിച്ചിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് നമുക്ക് മറ്റുള്ള സംസർഗത്തെക്കാളും ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണ്? സാധുക്കളുമായിട്ടുള്ള സംസർഗമാണ്. അപ്പൊ മറ്റുള്ള സംസർഗങ്ങൾ നിരാകരിച്ച് സാധുക്കളുമായിട്ട് സംസർഗത്തിൽ ഏർപ്പെടണം എന്നാണ് ശാസ്ത്രങ്ങളിൽ പറയുന്നത്. അപ്രകാരം പ്രവർത്തിക്കുന്ന പക്ഷം ഭൗതിക ലോകത്തിലെ മായിക സ്നേഹപാശങ്ങളെ കഷ്ണങ്ങളായി ഛേദിക്കുവാൻ കഴിവുള്ള സാധുക്കളെ ശ്രവിക്കുവാൻ ധാരാളം അവസരം ലഭിക്കുന്നു. ഈ ഭൗതിക ലോകത്ത് സർവ്വതും സ്പഷ്ടമായ യാഥാർത്ഥ്യമായി കാണപ്പെടുന്നു. എന്നാൽ അടുത്ത നിമിഷം സമുദ്രത്തിലെ ഭംഗിയുള്ള നുര പോലെയും ആകാശത്തിലെ മേഘത്തെ പോലെയും അവ അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നു. തന്നിമിത്തം ഭൗതിക ലോകം ഒരു മഹാമായയാണെന്നത് പരമാർത്ഥമാകുന്നു. ഇവിടെ ഈ ഭൗതിക ലോകത്തിൽ എന്താ പറയണത്? സർവ്വതും സ്പഷ്ടമായിട്ട് നമുക്ക് എന്താ തോന്നുക? യാഥാർത്ഥ്യമായിട്ട് കാണപ്പെടും. പക്ഷെ അടുത്ത നിമിഷം തന്നെ എങ്ങനെയാണ്? സമുദ്രത്തില് ഭംഗിയുള്ള നുര പോലെ ആകാശത്തിലെ മേഘവും അപ്രത്യക്ഷമാകുന്നു. നുര പോലെയും ആകാശത്തിലെ മേഘത്തെ പോലെയും എല്ലാം അപ്രത്യക്ഷമാകും. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാത്? ഭൗതിക ലോകം ഒരു മായയാണെന്നത് പരമാർത്ഥമാകുന്നു. ആകാശത്തിലെ മേഘം യഥാർത്ഥമായി കാണപ്പെടുന്നു. എന്തെന്നാൽ അത് വർഷിക്കുന്നു. ആ മഴ മൂലം താൽക്കാലികമായ നിരവധി പച്ചപ്പുകൾ പുടമാകുന്നു. എന്നാൽ ആത്യന്തികമായി സർവ്വതും മേഘവും മഴയും പച്ചപ്പുല്ലുമെല്ലാം കാലക്രമേണ ഇല്ലാതാകുന്നു. എന്നാൽ ആകാശവും ആകാശത്തിന്റെ വിഭിന്നതയും അഥവാ ജ്യോതിർഗോളങ്ങളൊക്കെ ചിരസ്ഥായിയായി നിലനിൽക്കുന്നു. അതേപോലെ ആകാശത്തോട് ഉപമിക്കാവുന്ന നിരപേക്ഷ സത്യം സ്ഥായിയായി നിലനിൽക്കുന്നു. താൽക്കാലികമായ മേഘം കണക്കിലുള്ള മായ വന്നും പോയിരിക്കുന്നു. മൂഢജീവാത്മാക്കൾ താൽക്കാലികമായി മേഘത്തിൽ ആകർഷിതരാകുന്നു. എന്നാൽ ബുദ്ധിമാന്മാർ എല്ലാവിധ വൈവിധ്യങ്ങളും അടങ്ങുന്ന സനാതനമായ ആകാശത്തിൽ കൂടുതൽ താല്പര്യം കാട്ടുന്നു. ഇവിടെ ആകാശത്തിലെ മേഘം യഥാർത്ഥമായി കാണപ്പെടുന്നു എന്ന് പറഞ്ഞു. കാരണം എന്തുകൊണ്ടാണ്? അത് വർഷിക്കുന്നു. ആ മഴ മൂലം താൽക്കാലികമായിട്ട് നിരവധി പച്ചപ്പൂപടങ്ങൾ ഉണ്ടാകും. അതിനുശേഷം ആത്യന്തികമായിട്ട് സർവ്വതും മേഘവും മഴയും പച്ചപ്പും എല്ലാം ക്രമേണ ഇല്ലാതാകും. എന്നാൽ ആകാശവും ആകാശത്തിന്റെ വിഭിന്നതയും ആ ജ്യോതിർഗോളങ്ങളും ഒക്കെ അവിടെ തന്നെ നിലനിൽക്കുകയും ചെയ്യും. അതേപോലെ തന്നെ ആകാശത്തോട് ഉപമിക്കാവുന്ന നിരപേക്ഷ സത്യം സ്ഥായിയായി നിലനിൽക്കുന്നു. അപ്പൊ ആകാശത്തിനോടാണ് എന്തിനു ഉപമിച്ചിരിക്കുന്നത്? ആ സ്ഥായിയായ നിരപേക്ഷ സത്യത്തെ ഉപമിച്ചിരിക്കുന്നത്. താൽക്കാലികമായ മേഘം കണക്കിലുള്ള മായ
വന്നും പോയിരിക്കുന്നു. അപ്പൊ മേഘം പോലെയാണ് എന്തിനു ഉപമിച്ചിരിക്കുന്നത്? മായയെ ഉപമിച്ചിരിക്കുന്നത്. അത് വന്നും പോയിരിക്കും. മൂഢ ജീവാത്മാക്കൾ താൽക്കാലികമായ മേഘത്തിൽ ആകർഷിതരാകുന്നു. അപ്പൊ ഈ മൂഢ ജീവാത്മാക്കളൊക്കെ ആണെങ്കിലോ ഈ താൽക്കാലികമായിട്ടുള്ള മേഘത്തില് മായയില് ആകർഷിതരാകും. എന്നാൽ ബുദ്ധിമാന്മാരാണെങ്കിലോ എല്ലാ വൈവിധ്യങ്ങളും അടങ്ങുന്ന സനാതനമായ ആകാശത്തിലാണ് കൂടുതൽ താല്പര്യം കാണിക്കുന്നത്. അതായത് ബുദ്ധിമാന്മാര് ഭഗവാനിലേക്ക് പോകും, അല്ലാത്തവരാണ് എന്ത് ചെയ്യുന്നത്? ഈ താൽക്കാലികമായ മേഘത്തിൽ ആകർഷണമാകുന്നവര് ഈ ഭൗതിക ലോകത്തിൽ തന്നെ ജീവിക്കാൻ ആഗ്രഹിക്കും. ശ്ലോകം 30. പതിം പ്രയാന്തം സുബലസ്യ പുത്രി പതിവ്രത ചാനുജഗാമ സ്വാധി ഹിമാലയം നസ്തദണ്ഡ പ്രഹർഷം മനസ്സിനാമിവ സത്സംപ്രഹാര. രണ്ടുപേരും ആദ്യം ചൊല്ലാം നമുക്ക്. പതി പ്രയാന്തം സുബലസ്യ പുത്രി പതിവ്രത ചാനുജഗാമ സ്വാധി. ഹിമാലയം നസ്തദണ്ഡ പ്രഹർഷം മനസ്സിനാമിവ സത്സംപ്രഹാരഃ. ഹിമാലയം നസ്തദണ്ഡ പ്രഹർഷം മനസ്സിനാമിവ സത്സംപ്രഹാരഃ. ഹരേ കൃഷ്ണ. ഹിമാലയം ഹരേ കൃഷ്ണ. പതിയും അവളുടെ ഭർത്താവ് പ്രയാന്തം കൊട്ടാരം ഉപേക്ഷിക്കുന്ന വേളയിൽ സുബല രാജാവിന്റെ പുത്രി യോഗിയായ പുത്രി പതിവ്രത ച അനുജഗാമ അനുഗമിച്ചു സാധി പരിശുദ്ധയായ ഹിമാലയ പർവ്വതങ്ങൾക്കു നേരെ നസ്ത്യദണ്ഡ സന്യാസദണ്ഡ് സ്വീകരിച്ചവൻ പ്രഹർഷം ആനന്ദത്തിന് ഹേതുവായ പൊരുൾ മനസ്സിനാം മഹായോദ്ധാക്കളുടെ ഇവ പോലെ സത്ന്യായമായ സംപ്രഹാര നല്ല പ്രഹരം. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. കണ്ഠഹാറിലെ അഥവാ ഗാന്ധാരത്തിലെ സുബല രാജാവിന്റെ പുത്രിയായിരുന്ന സുശീലയും പതിവ്രതയുമായ ഗാന്ധാരി ശത്രുവിൽ നിന്നുള്ള ഒരു നല്ല പ്രഹരം ശ്രേഷ്ഠ യോദ്ധാക്കൾക്ക് ആഹ്ലാദപ്രദമാണെന്ന് പോലെ സന്യാസദണ്ഡം സ്വീകരിച്ചവർക്ക് ആനന്ദദായകമായ ഹിമാലയ സാനുകളിലേക്ക് തന്റെ ഭർത്താവ് പോവുകയാണെന്ന് കണ്ടവർ അദ്ദേഹത്തെ അനുഗമിച്ചു. അപ്പോൾ ഗാന്ധാര ദേശത്ത് കണ്ഠഹാറിലെ സുബല രാജാവിന്റെ പുത്രിയായിരുന്ന അതിന്റെ സുശീലയും പതിവ്രതയുമായിട്ടുള്ള ഗാന്ധാരി ശത്രുവിൽ നിന്നുള്ള ഒരു നല്ല പ്രഹരം ശ്രേഷ്ഠ യോദ്ധാക്കൾക്ക് ആഹ്ലാദപ്രദമാണെന്നതുപോലെ സന്യാസദണ്ഡ് സ്വീകരിച്ച് ആനന്ദദായകമായ ഹിമാലയ സാനുകളിലേക്ക് പോകുന്ന തന്റെ ഭർത്താവ് പോകുന്നത് കണ്ടപ്പോ അവര് അദ്ദേഹത്തെ അനുഗമിച്ചു. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. സുബല രാജാവിന്റെ പുത്രിയും ധൃതരാഷ്ട്ര രാജാവിന്റെ പത്നിയുമായ സൗബലിനി അഥവാ ഗാന്ധാരി പതിവ്രതയായ പത്നി എന്നതിന്റെ മാതൃകയായിരുന്നു. അപ്പൊ ഗാന്ധാരിയുടെ വേറൊരു പേരാണ് സൗബലിനി. പതിവ്രതയായ പത്നി ആയിരുന്നു, മാതൃകയായിരുന്നു. വേദ സംസ്കാരം വിശേഷിച്ചും പരിശുദ്ധരും പതിവ്രതകളുമായ പത്നിമാരെ തയ്യാറെടുപ്പിക്കുന്നു. ചരിത്രത്തിൽ പരാമർശിച്ചിരിക്കുന്ന അത്തരം നിരവധി പേരിൽ ഒരുവളാണ് ഗാന്ധാരി. ലക്ഷ്മി ദേവിയായ സീതാദേവിയും ഒരു മഹാനായ രാജാവിന്റെ പുത്രിയായിരുന്നു. എന്നിട്ടും അവർ തന്റെ പതിയായ ശ്രീരാമചന്ദ്ര ഭഗവാനെ വനത്തിലേക്ക് അനുഗമിച്ചു. അതേപോലെ ഒരു സ്ത്രീ എന്ന നിലയിൽ കൊട്ടാരത്തിലോ പിതാവിന്റെ കൊട്ടാരത്തിലോ ആയിരുന്നെങ്കിലും സ്വാധിയും പവിത്രതയുമായ സ്ത്രീ എന്ന നിലയിൽ ഗാന്ധാരി ഒന്നും പരിഗണിക്കാതെ തന്റെ പതിയെ അനുഗമിച്ചു. പരിത്യാഗ ജീവിതത്തിന് വേണ്ട നിർദ്ദേശങ്ങൾ വിതുര ധൃതരാഷ്ട്രക്ക് പകർന്നു നൽകിയപ്പോൾ ഭർത്താവിന് സമീപം ഗാന്ധാരിയും ഉണ്ടായിരുന്നു. പോർക്കളത്തിൽ സർവ്വവിധ വിപത്തുകളെയും അഭിമുഖീകരിക്കുന്ന മഹായോദ്ധാവിനെ പോലെ ദൃഢനിശ്ചയം എടുത്തു കഴിഞ്ഞതിനാൽ ആ സമയം ധൃതരാഷ്ട്രർ പത്നിയോട് അദ്ദേഹത്തെ അനുഗമിക്കാൻ ആവശ്യപ്പെട്ടില്ല. ഇവിടെ എന്താ പറഞ്ഞത്? സുബല രാജാവിന്റെ പുത്രിയും ധൃതരാഷ്ട്ര രാജാവിന്റെ പത്നിയുമാണ് ആര്? സൗബിലിനി, അതായത് ഗാന്ധാരി.
പതിവ്രതയായിട്ടുള്ള പത്നി എന്നതിന്റെ ഒരു മാതൃകയായിരുന്നു ആര്? ഗാന്ധാരി. വേദസംസ്കാരം വിശേഷിച്ചും പരിശുദ്ധരും പതിവ്രതകളുമായ പത്നിമാരെ തയ്യാറെടുപ്പിക്കുന്നു. ചരിത്രത്തിൽ പരാമർശിച്ചിരുന്ന അത്തരം നിരവധി പേരിൽ ഒരുവളായിരുന്നു ഗാന്ധാരി. ലക്ഷ്മി ദേവിയായ സീതാദേവിയും ഇതേപോലെ തന്നെ മഹാനായിട്ടുള്ള രാജാവിന്റെ പുത്രിയായിരുന്നു. എന്നിട്ടും പതിയായിട്ടുള്ള രാമചന്ദ്രൻ ഭഗവാൻ വനത്തിലേക്ക് പോയപ്പോൾ അദ്ദേഹത്തെ അനുഗമിച്ചു. അതേപോലെ സ്ത്രീ എന്ന നിലയില് സ്വന്തം കൊട്ടാരത്തിലോ പിതാവിന്റെ കൊട്ടാരത്തിലോ വസിക്കാമായിരുന്നു. എന്നിട്ടും എന്താ ചെയ്തത്? പതിവ്രതയായ സ്വാതിയായ സ്ത്രീ എന്ന നിലയിൽ ഗാന്ധാരിയും ഒന്നും പരിഗണിക്കാതെ തന്നെ പതിയെ അനുഗമിച്ചു. അപ്പൊ പരിത്യാഗ ജീവിതത്തിന് വേണ്ട നിർദ്ദേശങ്ങൾ വിതുരര് ധൃതരാഷ്ട്രക്ക് പകർന്നു കൊടുക്കുന്ന സമയത്ത് ഭർത്താവിന്റെ സമീപത്ത് ആരും ഉണ്ടായിരുന്നു? ഗാന്ധാരിയും ഉണ്ടായിരുന്നു. പോർക്കളത്തിലെ സർവ്വവിധ വിപത്തുകളെയും അഭിമുഖീകരിക്കുന്ന മഹായോദ്ധാവിനെ പോലെ ദൃഢനിശ്ചയം എടുത്തു കഴിഞ്ഞ സമയത്ത് ആ സമയം ധൃതരാഷ്ട്ര പത്നിയോട് അദ്ദേഹത്തെ അനുഗമിക്കാനായിട്ട് ആവശ്യപ്പെട്ടിരുന്നില്ല. ഭാര്യയെന്നോ മക്കളെന്നോ പറയപ്പെടുന്നവരോട് മേലിൽ ആകർഷിതനല്ലാതായി തീർന്ന അദ്ദേഹം ഏകനായി യാത്ര പുറപ്പെടാൻ തീരുമാനിച്ചു. അപ്പൊ ഇവിടെ അദ്ദേഹം എന്തായിരുന്നു? എല്ലാതും ഉപേക്ഷിച്ച് പോകാണ്. അപ്പൊ ഇവിടെ ഇപ്പൊ എല്ലാ ബന്ധുക്കളെയും ഭാര്യയെയും ബന്ധുക്കളെയും എന്ന് പറയുന്ന എല്ലാവരെയും ഉപേക്ഷിച്ചു ആകർഷിതനല്ലായി തീർന്നൊരു അവസ്ഥയിലെത്തി. അങ്ങനെ പുറപ്പെടാനായിട്ട് ഏകനായിട്ട് യാത്ര പുറപ്പെടാൻ തീരുമാനിക്കുകയാണ്. എന്നാൽ സ്വാതിയായ സ്ത്രീ എന്ന നിലയിൽ ഗാന്ധാരി അവസാന നിമിഷം വരെ തന്റെ ഭർത്താവിനെ അനുഗമിക്കാൻ തീരുമാനിച്ചു. അപ്പൊ പക്ഷെ ഗാന്ധാരി എന്ത് വിചാരിച്ചു? ഭർത്താവിനെ അനുഗമിക്കാനായിട്ട് തീരുമാനിച്ചു. മഹാരാജാവ് ധൃതരാഷ്ട്രർ വാനപ്രസ്ഥം സ്വീകരിച്ചു. വാനപ്രസ്ഥ നിലയിൽ സ്വേച്ഛാനുസാരയായ സേവകയായി പത്നിക്ക് കൂടെ താമസിക്കാൻ അനുവാദമുണ്ട്. അപ്പൊ വാനപ്രസ്ഥത്തിൽ എന്ത് ചെയ്യാൻ താമസിക്കാനുള്ള അനുവാദം? ഭാര്യയ്ക്ക് കൂടെ സേവകയായിട്ട് പത്നിക്ക് കൂടെ താമസിക്കാനായിട്ട് അനുവാദമുണ്ട് വാനപ്രസ്ഥ ആശ്രമത്തില്. എന്നാൽ സന്യാസഘട്ടത്തിൽ പത്നിക്ക് അവളുടെ പൂർവ്വ ഭർത്താവിനോടൊപ്പം വസിക്കാൻ കഴിയില്ല. പക്ഷെ സന്യാസത്തില് സാധിക്കില്ല. സാമൂഹ്യമായി ഒരു സന്യാസി മൃതനെന്ന് കരുതപ്പെടുന്നു. ആകയാൽ അയാളുടെ പത്നി അവളുടെ പൂർവ്വ ഭർത്താവുമായി ബന്ധമില്ലാതെ സാമൂഹ്യമായി വിധവയായി തീരുന്നു. മഹാരാജാവ് ധൃതരാഷ്ട്രർ തന്റെ വിശ്വസ്തയായ പത്നിയെ നിരസിച്ചില്ല. ആകയാൽ അവർ സ്വന്തം ഉത്തരവാദിത്വത്തിൽ ഭർത്താവിനെ പിന്തുടർന്നു. അപ്പൊ സന്യാസഘട്ടത്തില് പത്നിക്ക് എന്ത് സാധിക്കില്ല? ഭർത്താവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷെ വാനപ്രസ്ഥത്തിൽ എന്ത് ചെയ്യാം? ഭർത്താവിനെ അനുഗമിക്കാം. സേവകരായിട്ട് കൂടെ താമസിക്കാനും സാധിക്കും. അപ്പൊ ധൃതരാഷ്ട്രർ തന്റെ വിശ്വസ്തയായ പത്നിയെ നിരസിച്ചില്ല. സ്വന്തം ഉത്തരവാദിത്തത്തില് ഭർത്താവിനെ പിന്തുടർന്ന. അപ്പൊ അതുകൊണ്ട് ആർക്ക് സാധിച്ചു? ഇവിടെ ഗാന്ധാരിക്ക് സാധിച്ചു. പരിത്യാഗ ജീവിതത്തിന്റെ അടയാളമായി സന്യാസി ഒരു ദണ്ഡ് സ്വീകരിക്കുന്നു. രണ്ടു തരം സന്യാസികളുണ്ട്. അപ്പൊ പരിത്യാഗ ജീവിതത്തിന്റെ അടയാളമായിട്ട് സന്യാസികളിൽ എന്തുണ്ടാവും? ഒരു ദണ്ഡ് ഉണ്ടാവും. അപ്പൊ രണ്ടു തരത്തില് സന്യാസികളുണ്ട്. ശ്രീപാദ ശങ്കരാചാര്യരുടെ നേതൃത്വത്തിൽ മായാവാദ തത്വം അനുവർത്തിക്കുന്നവരും ഏകദണ്ഡ്. അവരിൽ എന്താണ് ഉണ്ടാവുന്നത്? ഏകദണ്ഡാണ്. ശങ്കരാചാര്യരുടെ പാത പിന്തുടർന്ന മായാവാദ സന്യാസികള്. വൈഷ്ണവ തത്വത്തെ അനുവർത്തിക്കുന്നവർ യോഗദണ്ഡ് അല്ലെങ്കിൽ ത്രിദണ്ഡ്, അതായത് 3 ദണ്ഡുകൾ ചേർന്ന ത്രിദണ്ഡ് സ്വീകരിക്കുന്നു. അപ്പൊ വൈഷ്ണവ സന്യാസികളുടെ ത്രിദണ്ഡ് ഉണ്ടാകും. മായാവാദ സന്യാസികളിൽ ഏകദണ്ഡ് ഉണ്ടാവും. മായാവാദി സന്യാസിമാർ ഏകദണ്ഡി സ്വാമിമാരെന്ന് അറിയപ്പെടുന്നു. വൈഷ്ണവ സന്യാസിമാരാകട്ടെ മായാവാദ തത്വചിന്തകരിൽ നിന്ന് വിവേചിച്ചറിയുവാനായിട്ട് ത്രിദണ്ഡി സ്വാമിമാരെന്നോ അല്ലെങ്കിൽ കൂടുതൽ വ്യതിരിക്തമായി ത്രിദണ്ഡി ഗോസ്വാമിമാരെന്ന് അറിയപ്പെടുന്നു. അപ്പോ മായാവാദ സന്യാസികളിൽ നിന്ന് വേർതിരിച്ചറിയാൻ വേണ്ടിയിട്ട് വൈഷ്ണവ സന്യാസിമാരെ മായാവാദ തത്വചിന്തകളിൽ നിന്ന് വേർതിരിച്ച് ത്രിദണ്ഡി സന്യാസിമാരെന്നോ അല്ലെങ്കിൽ ത്രിദണ്ഡി ഗോസ്വാമിമാരെന്നാണ് ഇവര് അറിയപ്പെടുന്നത്. ഏകദണ്ഡി സ്വാമിമാർക്ക് അധികവും പ്രിയങ്കരം ഹിമാലയമാണ്. എന്നാൽ വൈഷ്ണവ സന്യാസിമാർക്കോ വൃന്ദാവനം, പുരി തുടങ്ങിയ സ്ഥലങ്ങളാണ് ഇഷ്ടപ്പെടുന്നത്. വൈഷ്ണവ സന്യാസിമാർ നരോത്തമന്മാരും അതേസമയം മായാവാദ സന്യാസിമാർ ധീരന്മാരുമാകുന്നു. കൂടെ വൈഷ്ണവ സന്യാസിമാർ എങ്ങനെയാണ്? നരോത്തമന്മാരാണ്. പക്ഷെ മായാവാദ സന്യാസികൾ എങ്ങനെയാണ്? ധീരന്മാരാണ്. അപ്പൊ മഹാരാജാവ് ധൃതരാഷ്ട്രർ ധീരന്മാരെ അനുഗമിക്കുവാനാണ് ഉപദേശിച്ചത്. ധീരന്മാരെ അനുഗമിക്കാനാണ് ധൃതരാഷ്ട്രർ ഉപദേശിക്കപ്പെട്ടത്. കാരണം ആ ഘട്ടത്തിൽ ഒരു നരോത്തമനായി തീരുക അദ്ദേഹത്തിന് ദുഷ്കരമായിരുന്നു. കൂടെ ധീരനായിട്ടും ആരായിട്ടും പോകാം, നരോത്തമനായിട്ടും പോകാം. പക്ഷെ ധൃതരാഷ്ട്രർ ആരായിട്ടാണ് അനുഭവിക്കുന്നത്? ധീരനായിട്ടാണ് ഇവിടെ പോകുന്നത് അല്ലെ. ധീരൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ധീരനിൽ നിന്നാണ് നമ്മൾ എവിടേക്ക് ഉയരുന്നത്? നരോത്തമനിലേക്ക് ഉയരുന്നത് അല്ലെ. ധീരൻ എന്ന് പറഞ്ഞാല് ധീരൻ എന്ന കുടുംബബന്ധങ്ങളെല്ലാം ഉപേക്ഷിച്ചിട്ട് ഉപേക്ഷിച്ചിട്ടാണ് ധീരൻ എന്ന് പറയുന്നത്. നരോത്തമനാവുന്ന
ഉത്തമനായ ഭക്തൻ. ആയിട്ടുണ്ടെങ്കിൽ നരോത്തമനായി കഴിഞ്ഞാൽ ഭക്തനാവുന്നു അല്ലെ? നരോത്തമൻ ധീരനിൽ നരോത്തമനിലേക്ക് വരാൻ സാധിക്കാതെ. അപ്പൊ ഇവിടെ ഉത്തമനായ ധീരൻ ഭക്തൻ. ആരോട്? ഈ ശ്ലോകം ഏതാണ്? ശ്ലോകം ഹരേഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നരോത്തമനായി തീരുക എന്നതായിരുന്നു ദുഷ്കരമായിരുന്നു. 30 മാതാജി. ധീരന്മാരെ ഗമിക്കാൻ ഉപദേശിക്കപ്പെട്ടു. കാരണം ആ ഘട്ടത്തിൽ നരോത്തമനായി തീരുക എന്നത് ദുഷ്കരമായ ഒരു കാര്യമാണ്. അപ്പൊ ധൃതരാഷ്ട്രയെ സംബന്ധിച്ചിടത്തോളം എന്താണ്? ധീരനാകാനേ സാധിക്കുള്ളൂ. നരോത്തമനായി തീരുക എന്നത് ദുഷ്കരമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരുപശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर ब्रह्मानंदे। हरि हरि बोल। हरे कृष्णा। ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. രണ്ട് ചെറിയ കാര്യങ്ങൾ പറയേണ്ടതാണ്. ഞാൻ ഒരു ശ്ലോകം കുറച്ചു തന്നു. അതായത് നമ്മള് ഭാഗവതം ക്ലാസ്സിന്റെ ഒരു രീതി കുറച്ച് മാറ്റാൻ പോവാ. ഭാഗവതം ക്ലാസ്സിൽ ഇപ്പൊ കുറെ പേര് ക്ലാസ്സിൽ കയറാനായി തുടങ്ങിയിട്ടുണ്ട്. ആദ്യം വന്നിരുന്നവർക്കൊക്കെ ചെറിയ മടിയൊക്കെ വന്നിട്ടുണ്ട് തോന്നുന്നു. പിന്നെ നമ്മളെ സമയം മാറ്റണം എന്നുള്ളത് നിങ്ങളോട് ചോദിച്ചിട്ട് പറയാനാ പറഞ്ഞിരിക്കുന്നത്. 5:30 ക്ലാസ്സിന്റെ സമയമാക്കാൻ പറ്റുമോ നമുക്ക്? ഭാഗവതം 5:45 തന്നെ നിർത്തിയല്ലേ? പറ്റുമോ? 5:30 മതി മാതാജി. 5:45 മതി. 5:30 മുതൽ 6 മണി വരെ തന്നെ. 5:30 മുതൽ 6 മണി വരെ വെക്കാം. ഹരേ കൃഷ്ണ മാതാജി. 5:30 ഗീതാ പാരായണത്തിന് കുറെ പേര് കേറുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ഗീതാപാരായണം നിർത്താൻ പോവാണ് ഇപ്പൊ. എന്തോ ഗീതാപാരായണം നിർത്താനാ പറഞ്ഞിരിക്കുന്നത്. കാരണം വെച്ചാല് ഭാഗവതം ക്ലാസ്സിൽ കയറ്റാനാണ് എല്ലാവരും. അന്നേരം ഗീത കുറെ പേര് കേറുന്നുണ്ട് രാവിലെ. അതിപ്പോ ഇനി നിർത്തും. ശരി. ഹരേ കൃഷ്ണ മാതാജി. ഞാൻ ഗ്രൂപ്പിൽ ഒരു പോൾ ഇടാം. അപ്പൊ നമുക്ക് കൂടുതൽ പേര് ഒക്കെ ആണെങ്കിൽ പറയാം പ്രഭുവിന്റെ അടുത്ത്. 5:30 കുഴപ്പമില്ലാന്ന്. ഇല്ലെങ്കിൽ നമുക്ക് ഭാരതി കഴിയുമ്പോ പിന്നെ കിടന്നുറങ്ങും. അപ്പൊ കേറാൻ പറ്റുന്നില്ല. അപ്പൊ 5:30 അപ്പൊ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാല് 5:30 അതായത് മെയിൻ ആയിട്ട് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ 2 മാല എല്ലാവരും കൂടി ഇന്ന് ജപിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ 5:30 തുടങ്ങി കഴിഞ്ഞാല് 2 മാല എല്ലാവരും കൂടി ജപിക്കുമ്പോ അതിനൊരു ഫലം കൂടുതൽ, എല്ലാവർക്കും അതിന്റെ ഫലം. അപ്പൊ 2 മാല ഒരുമിച്ച് ജപിച്ചിട്ട് പിന്നെ ക്ലാസ് തുടങ്ങാം. നമുക്ക് അങ്ങനെ 5:45 മതി. അപ്പൊ 5:30 നമുക്ക് ക്ലാസ്സിന്റെ ടൈം 5:30 തന്നെ വെക്കാം. അപ്പൊ 2 മാല ഒരുമിച്ച് ജപിച്ചിട്ട് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. നാമം ജപിക്കുമ്പോ ഒരുമിച്ച് കഴിയുമ്പോ ഒരാളൊറ്റയ്ക്ക് ജപിക്കുന്നത് എല്ലാവരും കൂടി ഇരിക്കുമ്പോ അതിനൊരു ഗുണം കിട്ടുമല്ലോ എല്ലാവർക്കും. എല്ലാവർക്കും നല്ലതായിരിക്കും. അത് അപ്പൊ ഒന്നാമത്തെ കാര്യം അത്. അപ്പൊ കുഴപ്പമില്ല, നമുക്ക് പ്രഭുവിനോട് 5:30 തന്നെ പറയാം. പറ്റുന്നവര് കയറാം. അപ്പൊ അല്ലാത്തവര് 5:45 തന്നെ കയറാം. അപ്പൊ 5:30 2 മാല നാമജപമായിരിക്കും നമ്മുടെ. ഓക്കെ, കുഴപ്പമില്ല മാതാജി. ഇന്ന് സെക്കൻഡ് ലെവൽ സ്റ്റാർട്ട് ചെയ്തതാണ് മാതാജി ഇപ്പൊ ഇത്? അല്ല മാതാജി, ഇത് വേറെ ഭാഗവതം ക്ലാസ്സിന്റെ പറയുന്നത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്തത് വേറൊരു കാര്യം, നമ്മളെ ക്ലാസ്സിൽ ക്വസ്റ്റ്യൻസ് ഇടാൻ പോവാ. ഭാഗവതത്തില് 10 ക്വസ്റ്റ്യൻ, 1 വേർഡ് ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ അതെന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഇപ്പൊ നമ്മള് ലെവൽ 1 കൊടുക്കണ്ടായിരുന്നു ഇപ്രാവശ്യം 10 ക്വസ്റ്റ്യൻ കൊടുക്കണ്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മളെ ക്ലാസ്സിനെ ഡെയിലി എടുക്കുന്ന ക്ലാസ്സിനെ ബേസ് ചെയ്തിട്ട് ഡെയിലി നമ്മുടെ ക്ലാസ് കേട്ടിട്ട് 10 ചോദ്യം, അതിന്ന് 1 വേർഡ്, അതിന് ഓപ്ഷൻ തരും. ആ 10 ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാം. പിന്നെ ഞാൻ ഈ എടുക്കുന്ന ക്ലാസ്സിന്റെ ഡെയിലി സമ്മറി ജസ്റ്റ് സമ്മറി ആയിട്ട് ഡെയിലി ക്ലാസ്സിൽ പോസ്റ്റ് ചെയ്യും. പക്ഷെ ഒരു കാര്യം, നിങ്ങൾ വേറെ ഒരു ഗ്രൂപ്പിലേക്ക് അത് ഷെയർ ചെയ്യരുത് ആരും. നമ്മളെ തന്നെ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്, ഭാഗവതം ക്ലാസ്സുകളുണ്ട്. ഒരുത്തിലേക്കും കൊടുക്കരുത്, ഒരാൾക്കും കൊടുക്കരുത്. കാരണം ഇതിന്റെ പ്രഭുവിന്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. നമ്മുടെ ഉദ്ദേശം ഈ എല്ലാവരും ഈ ക്ലാസ്സിൽ കയറ്റാൻ വേണ്ടിയിട്ടാണ്, രാവിലത്തെ ക്ലാസ്സിലേക്ക്. ക്ലിയർ ആയ എല്ലാവർക്കും? കാരണം നമുക്ക് എല്ലാവരും രാവിലത്തെ ക്ലാസ്സിലേക്ക് കൊണ്ടുവന്നാലേ നമ്മൾ ആ സാധനം ക്ലിയർ ആയിട്ട് വരുള്ളൂ എല്ലാവർക്കും. ശരിയാ മാതാജി, രാവിലത്തെ ക്ലാസ് എപ്പോഴും നല്ലത്. അപ്പൊ അതില് മറ്റുള്ളവർക്ക് അത് മനസ്സിലാവില്ല. അപ്പൊ അവർക്ക് അത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അത് മനസ്സിലാവില്ല. അപ്പൊ അവർക്ക് ആഗ്രഹമുള്ളവരാണെങ്കിൽ രാവിലെ കയറാം, അല്ലാത്തവരാണെങ്കിൽ കുഴപ്പമില്ല. അപ്പൊ നമ്മള് ആരും
വേറെ ഗ്രൂപ്പിലേക്ക് നിങ്ങൾ കൊടുക്കരുത്. അതാണ് മെയിൻ ആയിട്ട് നിങ്ങളോട് പറയാനുള്ളത്. കാരണം നമ്മളെല്ലാവരും ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് നോക്കാണ്. എല്ലാവരും നമ്മൾ എന്തിലേക്ക് കൊണ്ടുവരാൻ, സത്വഗുണത്തിലേക്ക് കൊണ്ടുവരാനാണ് നമ്മൾ നോക്കുന്നത്. എല്ലാവരും 10 മിനിറ്റോ 15 മിനിറ്റോ, എല്ലാവരും വീട്ടിൽ ജോലിയുള്ളവരാണ്, എല്ലാവരും ഓരോ കാര്യങ്ങളുള്ളതാണല്ലോ, ആരും ഇല്ലാത്തവരില്ല രാവിലെ അല്ലേ? എല്ലാവരും. പക്ഷെ എന്നിട്ട് നമ്മൾ ഒരു അരമണിക്കൂർ അതിലിരിക്കുന്നത് നമ്മുടെ ആഗ്രഹം കൊണ്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്താം. അങ്ങനെയുള്ളവർക്കാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഭക്തി ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്കത് അല്ലാതെ കാര്യമില്ലല്ലോ. ഇപ്പൊ വെറുതെ 4 വർഷം 5 വർഷം ഇരുന്നിട്ട് പഠിക്കുന്നോണ്ട് വല്ല കാര്യമുണ്ടോ? മാതാജി ഹരേ കൃഷ്ണ. അതിന് മാതാജി എനിക്ക് ഭഗവത് ഗ്രൂപ്പ് ഇല്ല, ഞാൻ ലിങ്ക് വഴിയെ കയറുന്നത്. പിന്നെ അറ്റൻഡൻസ് എടുക്കാൻ പോണിനി ക്ലാസ്സിൽ, ഭാഗവതം ക്ലാസ്സിൽ അറ്റൻഡൻസ് ഉണ്ടാവും ഇനിയിപ്പോ കറക്റ്റ് ആയിട്ട്. അറ്റൻഡൻസ് വെച്ചാല് സൂമിൽ കയറുന്ന റെക്കോർഡ് ഇനി. അപ്പൊ വെച്ചാൽ എനിക്ക് ക്വസ്റ്റ്യൻസ് വരുന്നത് ഞാൻ ഗ്രൂപ്പിലില്ലല്ലോ. ക്വസ്റ്റ്യൻ ആൻസറിന്റെ സൊല്യൂഷൻ ഞാനും ഇല്ല മാതാജി, ഗ്രൂപ്പിലില്ല മാതാജി. ഇതില് ലിങ്ക്